കൈപ്പക്ക കൊണ്ടൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് കൈപ്പക്ക, മുളക് പൊടി, കടുക്, ഉലുവ, സുർക്ക, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, കാന്താരി മുളക്, ഉപ്പ്. ഇനി നമുക്ക് കൈപ്പക്കനെ ഇങ്ങനെ നീളത്തിൽ സ്ലൈസ് ആക്കണം. എന്നിട്ടിത് പൊരിച്ച് കോരണം. അങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ കൈപ്പക്ക ഇങ്ങനെ എണ്ണയിൽ പൊരിച്ച് കോരുക. മൂപ്പായിട്ടുണ്ട്. അപ്പോൾ കൈപ്പക്ക പൊരിച്ച് കോരുക എണ്ണയിൽ തന്നെ. ഇനി വെളുത്തുള്ളി പൊരിച്ച് കോരണം. അങ്ങനെ വെളുത്തുള്ളി പൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചി പൊരിക്കുക. ഇഞ്ചി നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. നമ്മുടെ ഇഞ്ചി നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കാന്താരി മുളക് പൊരിച്ച് കോരണം. അരിമുളക് ഇതാ ഇവിടെ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പം ഇനി ഈ എണ്ണയ്ക്ക് തന്നെ കടുക് ഇടും. അപ്പോൾ കടുക് പൊട്ടിത്തീർന്നാൽ ഉലുവിടുക. കറിവേപ്പിലിടുക. ഇനി മുളകും പൊടി ഇടുക. പിന്നെ നമ്മൾ കൂട്ടി ഇളക്കിടുക. നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് സുർക്ക ഒഴിക്കാം. സുർക്ക പാകത്തിന് ഒഴിക്കുക, കൂടുതൽ വേണ്ട. സുർക്ക ഒന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി.